നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് മുട്ട ബജിയാണ്. 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടി മുട്ട പുഴുങ്ങി അതിൽ ഉണ്ണി എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി മുട്ടയുടെ ഉണ്ണി ഒന്ന് പൊടിച്ചെടുക്കണം. ഒരു ഫ്രൈ പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ സവാള വളരെ ചെറുതാക്കി അരിഞ്ഞ് വഴറ്റിയെടുക്കണം. അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ കറി മസാലയും കുറച്ച് ഉപ്പും ചേർത്ത് പൊടിച്ച മുട്ടയുടെ ഉണ്ണിയും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കണം. ഈ കൂട്ട് ഉരുളകളാക്കി മുട്ടയുടെ വെള്ളയിലേക്ക് ഫില്ല് ചെയ്യണം. ഇനി ഒരു പാത്രത്തിലേക്ക് 1 ഗ്ലാസ് മൈദയും 1 സ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് കട്ടിയിലൊരു മാവ് ഉണ്ടാക്കണം. മൈദയ്ക്ക് പകരം നനച്ച കടലമാവ് ഉപയോഗിക്കുക. ഇനി മാവിൽ മുട്ട മുക്കി പൊരിച്ചെടുക്കുക.